കേരളത്തിന്റെ കാർഷിക മേഖലയുടെ ഹരിത സമൃദ്ധിക്ക് നിദാനമായ 50 വർഷങ്ങൾ. കേരള കാർഷിക സർവകലാശാല സുവർണ ജൂബിലി നിറവിൽ. മാറുന്ന കാലത്തിനൊപ്പം പുതിയ കാൽവെപ്പുകളുമായി പുതിയ ആശയങ്ങളുമായി സർവകലാശാല കൂടുതൽ മികവോടെ കർഷകരിലേക്ക് പുതിയ സംരംഭങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്നു. ICAR-ന്റെ സാമ്പത്തിക സഹായത്തോടെ വിപുലീകരിച്ച സർവകലാശാലയുടെ ഫാക്കൽറ്റി ഗസ്റ്റ് ഹൌസിന്റെ 2-3 നിലകളിൽ 16 മുറികളും ഒരു ഡോർമിറ്ററിയും കോൺഫറൻസ് ഹാളും ഉൾപ്പെടുന്നു. ശാസ്ത്രജ്ഞർക്കും വിദ്യാർത്ഥികൾക്കും കർഷകർക്കും ഈ ഗസ്റ്റ് ഹൌസ് ഒരുപോലെ പ്രയോജനപ്പെടുന്നു. കൃഷിയിൽ രോഗരഹിതമായ ഗുണമേന്മയുള്ള വിത്തുകിഴങ്ങുകൾ ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു സാങ്കേതിക വിദ്യയാണ് മൈക്രോ റൈസോം ടെക്നോളജി. ഭാരത സർക്കാരിന്റെ ഹോർട്ടിക്കൾച്ചർ മിഷന്റെ സഹായത്തോടെ സർവകലാശാലയിലെ ബയോടെക്നോളജി വിഭാഗം വികസിപ്പിച്ചെടുത്ത ഈ സാങ്കേതിക വിദ്യയിലൂടെ ഉൽപ്പാദിപ്പിച്ച ഇഞ്ചി തൈകൾ കർഷകർക്ക് വിതരണം ചെയ്യുന്നതിന് തയ്യാറാണ്. വിയറ്റ്നാമിലെ കുരുമുളക് കൃഷിയുടെ മാതൃകയിലുള്ള ഒരു പ്രദർശന തോട്ടമാണ് ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. ജീവനുള്ള മരങ്ങളില്ലാതെ തന്നെ ഉയരം ക്രമീകരിച്ച മറ്റ് താങ്ങുകാലുകളിൽ കുരുമുളക് വളർത്താനുള്ള ഒരു രീതിയാണിത്. കുരുമുളകിൻ്റെ പേര് പിടിപ്പിച്ച കേറുതലകളാണ് ഈ രീതിയിൽ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ടത്. കേരളത്തിലെ ചെറുകിട കൃഷിക്കാർക്കും വൻകിട തോട്ടങ്ങളിലും ഒരുപോലെ പിന്തുടരാവുന്ന സാന്ദ്രതയേറിയ കുരുമുളക് കൃഷിയുടെ രീതിയാണ്. കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രത്തിൽ അഖിലേന്ത്യാ സംയോജിത വാഴ ഗവേഷണ പദ്ധതിയുടെ ഭാഗമായി ഉരുത്തിരിച്ചെടുത്ത ഒരു സാങ്കേതിക വിദ്യയാണ് മാക്രോ പ്രോപ്പഗേഷൻ. സാധാരണക്കാരായ കർഷകർക്ക് ഒരു കന്നിൽ നിന്ന് തന്നെ ധാരാളം നടീൽ വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് ഉപകരിക്കും. ഇത് നമ്മുടെ കന്നു വയ്ക്കുന്നതിനും നമ്മുടെ ടിഷ്യൂ കൾച്ചർ നടുന്നതിനും ഇടയിലുള്ള ഒരു സാങ്കേതിക വിദ്യ എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാവുന്നതാണ്. എങ്ങനെയാണോ ടിഷ്യൂ കൾച്ചർ തൈകൾ നടന്നത് അതേപോലെ തന്നെയാണ് ഈ മാക്രോ പ്രൊപ്പഗേഷൻ ചെയ്ത തൈകളും നടേണ്ടത്. വിളവിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ ടിഷ്യൂ കൾച്ചറിനോടൊപ്പം തന്നെ നല്ല രീതിയിൽ വിളവ് തരുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രത്തിൽ വിവിധ പദ്ധതികളിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന സംരംഭകത്വ സാധ്യതയുള്ള വിഷയങ്ങളിൽ പരിശീലനം കൊടുക്കുന്നതിനും തുടർന്ന് അവർക്ക് സംരംഭങ്ങൾ തുടങ്ങുന്നതിനാവശ്യമായ സഹായങ്ങൾ കൊടുക്കുന്നതിനുമായി ഒരു എൻ്റർപ്രീനർഷിപ്പ് ഡെവലപ്മെൻറ്റ് സെൻറ്റർ തുടങ്ങിയിരിക്കുകയാണ്. തുടക്കത്തിൽ ഇത് വാഴനാരിൻ്റെ വേർതിരിക്കലും അതിൽ നിന്നുള്ള ഉൽപ്പന്ന വൈവിധ്യവൽക്കരണവും ചെയ്തു വരികയായിരുന്നു. തുടർന്നാണ് സംരംഭകരുടെ ആവശ്യപ്രകാരം ബനാനയിൽ നിന്നുള്ള വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, കീടരോഗ നിയന്ത്രണ മാർഗങ്ങൾ ഇവ അവലംബിക്കുന്നതിനു വേണ്ടിയുള്ള ഒരു സേനയെ തന്നെ സജ്ജമാക്കുന്നതിനുള്ള പരിശീലനം കൊടുത്തു വരുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു ഓപ്പൺ ഫീൽഡ് ക്ലാസ് റൂം, അതുപോലെ തന്നെ ഇന്ന് ഈ കോവിഡ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഓൺലൈൻ ആയിട്ട് പരിശീലനം കൊടുക്കുന്നതിനുള്ള സംവിധാനം ഇവയെല്ലാം ഈ യൂണിറ്റിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ൾ
കേരള കാർഷിക സർവകലാശാലയിലെ 3000 ഓളം വരുന്ന വിദ്യാർത്ഥികൾക്ക് ഇലക്ട്രോണിക് വർക്ക് സ്പേസ് അക്കൗണ്ടുകൾ നൽകുന്നു. ജിമെയിൽ, ഗൂഗിൾ മീറ്റ്, ചാറ്റ് തുടങ്ങിയ ആശയവിനിമയ ഉപാധികൾ അടക്കമുള്ള സൗകര്യങ്ങളാണ് സർവകലാശാല നൽകുന്നത്. കൃഷിക്കാർക്കും സാധാരണക്കാർക്കും പ്രയോജനപ്പെടുന്ന രീതിയിൽ കാർഷിക സർവകലാശാലയുടെ മലയാളം വെബ്സൈറ്റ് നിലവിൽ വരുന്നു. സുവർണ ജൂബിലി വർഷത്തിൽ കേരള കാർഷിക സർവകലാശാല കേരളത്തിനായി സമർപ്പിക്കുന്ന പ്രസിദ്ധീകരണങ്ങൾ. ഒരു ജില്ല ഒരു ഉൽപ്പന്നം, പഠന റിപ്പോർട്ട്, കേരളത്തിലെ സസ്യജനിതക സംരക്ഷകർ, മണ്ണുത്തി കാർഷിക ഗവേഷണ കേന്ദ്രത്തിന്റെ 5 ദശാബ്ദക്കാലത്തെ ഗവേഷണ സംഭാവനകൾ, തോട്ട സുഗന്ധവിള വിഭാഗത്തിന്റെ 50 വർഷത്തെ ഗവേഷണ സമാഹാരം, കരമന സംയോജിത കൃഷി സമ്പ്രദായ ഗവേഷണ കേന്ദ്രത്തിന്റെ സംയോജിത കൃഷിയെക്കുറിച്ചുള്ള മാനുവൽ, ചെറുധാന്യങ്ങൾ, കൃഷിയും മൂല്യവർദ്ധനവും. കേരള കാർഷിക സർവകലാശാല സുവർണ ജൂബിലി ഉദ്ഘാടനം 2021 സെപ്റ്റംബർ 25.